നമസ്കാരം. ഈ ബി ജെ പി അല്ലെങ്കിൽ ഈ സംഘപരിവാറിൻ്റെ ഈ അവർക്ക് ഒരു ഒരുപാട് സംഘടനകളുണ്ട്. ഈ സംഘപരിവാർ എന്ന് തന്നെ പറയുമ്പോൾ 100 മുകളിലോളം ഓരോരോ സംഘടനകളെല്ലാം ചേർന്നാണ് പൊതുവെ സംഘപരിവാർ അല്ലെങ്കിൽ സംഘികൾ എന്ന് പറയുന്നത്. പക്ഷേ അതെന്തു ആയിക്കോട്ടെ, ഈ സംഘികളുടെ പ്രത്യയശാസ്ത്രത്തിൽ ശത്രുക്കളെ കൊന്നു തള്ളണമെന്ന് പറയുന്നില്ല. അവർ കൾച്ചറൽ നാഷണലിസം ഉയർത്തിപ്പിടിക്കുന്നു, അതായത് സാംസ്കാരികമായിട്ടുള്ള ദേശീയതയാണ് എപ്പോഴും എപ്പോഴും ഒരു ഒരു സംഘിയോട് ഒരു സംഘപരിവാറിനോട് സംസാരിച്ചാൽ അന്ന് ഏറ്റവും ആദ്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നത് സ്വന്തം മണ്ണ്, പിറന്ന മണ്ണ്, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ, നമ്മുടെ ഭാരതം എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടായിരിക്കും. എന്നാൽ കമ്മ്യൂണിസ്റ്റുകളുടെ പ്രത്യയശാസ്ത്രത്തിൽ ഉന്മൂലന സിദ്ധാന്തം ഉണ്ട്. കമ്മ്യൂണിസ്റ്റുകൾ മുതലാളി വർഗത്തെ ഉന്മൂലനം ചെയ്ത് തൊഴിലാളി വർഗത്തിൻ്റെ ഡിക്റ്റേറ്റർഷിപ്പ് വേണമെന്ന് പറയുന്നവരാണ്. മാത്രമല്ല ചരിത്രം വളച്ചൊടിച്ച് നുണക്കഥകൾ ചേർത്ത് വെറുപ്പ് പടർത്തുന്നവരാണ്. ഇനി മറ്റൊരു കൂട്ടരുണ്ട്, ഇസ്ലാമിസ്റ്റുകൾ എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും തെറ്റിദ്ധരിക്കരുത്, ഇസ്ലാമിസ്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മുസ്ലിങ്ങളെയല്ല, മറ്റുള്ളവരുടെ കൂടെ സമൂഹ ജീവിയായിട്ട് എല്ലാവരുമായിട്ട് സാഹോദര്യത്തോടെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം മുസ്ലിമുകൾ, നല്ല യഥാർത്ഥ മുസ്ലിമുകൾ ഇന്ത്യയിലുമുണ്ട്, കേരളത്തിലുമുണ്ട്. അവരാരെങ്കിലും ഇവിടെയല്ലാത്ത മരിച്ച് സ്വർഗത്തിൽ ചെന്ന് കഴിയുമ്പം അവിടുത്തെ ആ സുഖഭോഗങ്ങളിൽ അഭിരമിക്കുന്നവരല്ല, അതിനുവേണ്ടി ജീവിക്കുന്നവരുമല്ല. ജീവിച്ചിരിക്കുന്ന കാലം നല്ല മനുഷ്യനായി ജീവിച്ച് തനിക്കും തൻ്റെ അയൽവക്കക്കാരനും തൻ്റെ സഹജീവികൾക്കും നന്മ ചെയ്യണമെന്നും സ്നേഹത്തോടെ കഴിയണമെന്നൊക്കെ ജീവിക്കുന്നവരാണ്. അവർ ഈ ഭൂമിയിലെ ജീവിതം ഒരു ഇടത്താവളമായിട്ടല്ല കാണുന്നത്, ഒരു ഒരു ഭാഗ്യമായിട്ട് തന്നെ കാണുന്നു. അവർ പുസ്തകത്തിൽ എന്ത് എഴുതി വച്ചിരിക്കുന്നത് അതുപോലെ വായിക്കുക, അതുപോലെ ജീവിക്കുന്നവരല്ല എല്ലാ മുസ്ലിംസും. അതിൽ വേണ്ടത് മാത്രം എടുത്തിട്ട് വേണ്ടാത്തത് ഒഴിവാക്കാൻ അവർക്കറിയാം. പക്ഷേ ഇസ്ലാമിസ്റ്റുകൾ എന്നത് അങ്ങനെയല്ല, അവർ എഴുതി വച്ചിരിക്കുന്നത് അപ്പാടെ നടപ്പാക്കാൻ വേണ്ടി നടക്കുന്നവരാണ്. ഒരു മത രാഷ്ട്രവും മത നിയമവും ഒക്കെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവരാണ് ഈ ഇസ്ലാമിസ്റ്റുകൾ. അവരുടെ മുന്നിൽ അവരുടെ മുസ്ലിം അല്ലാത്ത എല്ലാവരും കാഫറാണ്, കാഫറിന് യാതൊരു വിലയുമില്ല. പാകിസ്ഥാനിലെ പോലെ ശരീഅത്തിന് പ്രാധാന്യം വരുമ്പോൾ ന്യൂനപക്ഷത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. എന്നാൽ സംഘികൾ ഭരിക്കുന്ന എന്ന പ്രയോഗം തന്നെ ശരിയല്ല. അതായത് ബി ജെ പി ആണ് ഇവിടെ ഭരിക്കുന്നതെങ്കിലും ഇത് ഒരു സംഘസ്ഥാനോ അല്ലെങ്കിൽ ഒരു ഹിന്ദുക്കൾ മാത്രമുള്ള ഒരു ഹിന്ദു രാജ്യമോ ഒന്നും ആക്കിയിട്ടില്ല. അങ്ങനെ രാമരാജ്യം എന്നവർ പറയുന്നുണ്ട് എങ്കിലും ഞങ്ങൾ ഹിന്ദുക്കൾ മാത്രം മതിയെന്നൊരു കാഴ്ചപ്പാടല്ല അവർക്കുള്ളത്, അവരതിന് വേറെ നിർവചനമാണ് അവർ കൊടുക്കുന്നത്. എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ 7 വർഷമായിട്ട് ബി ജെ പി ആണ് ഇവിടെ ഭരിക്കുന്നത്. ഇവിടുത്തെ ഈ ഭൂരിപക്ഷ അനുഭവിക്കുന്ന ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ സൗകര്യങ്ങളത്തേക്കാൾ കൂടുതൽ ന്യൂനപക്ഷങ്ങൾക്ക് കിട്ടുന്ന ഒരു രാജ്യം ഒരുപക്ഷെ ഇന്ത്യ മാത്രമായിരിക്കും. മറ്റൊരു രാജ്യത്തും ഇങ്ങനെയൊരു ഏർപ്പാടില്ല. ഒന്നുകിൽ എല്ലാവരും ഒരേപോലെ, അല്ലെങ്കിൽ അവിടെ ആരാണോ ഭൂരിപക്ഷമുള്ളത് അവരെക്കാൾ ഒരുപടി താഴെയായിരിക്കും മറ്റുള്ളവർക്ക് കിട്ടുന്നത്. ഇങ്ങനെയാണ് ഇന്ത്യ ഒഴിച്ചുള്ള മറ്റു രാജ്യങ്ങളുടെ സ്ഥിതി. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഭൂരിപക്ഷത്തിന് എത്രമാത്രം സ്വാതന്ത്ര്യമുണ്ടോ, അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിന് എത്രമാത്രം സർക്കാരിൻ്റെ അല്ലെ ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങൾ ഉണ്ടോ, അതിലും ഒരു പടി കൂടുതലാണ് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കും എല്ലാം. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്, അതിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. ന്യൂനപക്ഷങ്ങൾ ഇപ്പോഴും ഭൂരിപക്ഷത്തിലെ ചില ഭാഗങ്ങളെക്കാൾ കൂടുതൽ ആനുകൂല്യങ്ങൾ അനുഭവിക്കുന്നുണ്ട്, അത് നാളെയും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് സംഘികൾ ആശയപരമായി വെറുപ്പ് പടർത്തുന്നില്ല. വ്യക്തികൾ എല്ലാ പാർട്ടിയിലും വർഗീയ പറയുന്നവരുണ്ട്, ശരിയാണ്, അത് വർഗീയത നല്ല പച്ചയ്ക്ക് തന്നെ പറയുന്നവർ എല്ലാ പാർട്ടിയിലുമുണ്ട്, അതിനകത്ത് പാർട്ടി വ്യത്യാസമൊന്നുമല്ല. സംഘിക ബി ജെ പിയും അതിൽ ഉൾപ്പെട്ട് കാണും കാര്യം, അത് വ്യക്തിനിഷ്ഠമാണത്. സി പി എമ്മിൽ കാണും, മുസ്ലിം ലീഗിൽ കാണും, കോൺഗ്രസ്സിൽ കാണും, ഇന്ത്യയിൽ നിലവിലുള്ള എല്ലാ പാർട്ടിയിലും കുറച്ച് പേരെങ്കിലും വർഗീയമായ കണ്ണിലൂടെ കാണുന്നവരുണ്ട്. യാഥാർത്ഥ്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരു സംഘടനയുടെ ആശയം എന്താണ് എന്നാണ് നോക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഉന്മൂലനം എന്നത് ഒരിക്കലും ബി ജെ പിയുടെ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ ഒരു അജണ്ടയല്ല. ഉന്മൂലനം എന്നത് അജണ്ടയാക്കിക്കൊണ്ട് നടക്കുന്നത് മറ്റു പലരുമാണ്. അതിൽ രാഷ്ട്രീയ സംഘടനകളുണ്ട്, മതസംഘടനകളുണ്ട്. ഇതാണ് യാഥാർത്ഥ്യം. ഇത് എത്രയും വേഗം സാമാന്യ ജനങ്ങൾ മനസ്സിലാക്കുന്നു അത്രയും നല്ലതായിരിക്കും നമ്മുടെ രാജ്യത്തിനും കേരളത്തിനും. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.